ഹായ് ഹലോ എല്ലാവർക്കും ആദ്യത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നനിച്ചേരി കടവിലാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ കണ്ടോ, സൂപ്പറാണ്. എന്ത് രസമാണെന്ന് അറിയാം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ചിക്കൻ ബിരിയാണി വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതാണ് നനിച്ചേരി കടവ് പുഴ. കണ്ടോ, നല്ല ഭയങ്കര വലിയ പുഴയാണ്. നല്ല അടിപൊളി സ്ഥലമാണിത്. ഇവിടെ കുറച്ച് ആൾക്കാർ ഇതാ മീനൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇവിടെ ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാൻ പോകാം. കമോൺ. അപ്പം നമ്മളിന്ന് ബിരിയാണി ചെയ്യുന്നത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ്. അപ്പം ഞാനിവിടെ ഒരു 500 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ മസാല ആഡ് ചെയ്യണം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. ബാക്കി നമുക്ക് മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും ചേർക്കാം. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല, പിന്നെ നമ്മുടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അതുകൊണ്ട് 2 സ്പൂൺ മുളക് പൊടി. പിന്നെ ചേർക്കുന്നത് ലൈം ജ്യൂസാണ്. കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ചേർക്കാനായിട്ട്, ഇല്ലെങ്കിൽ കഴിക്കും. അതുകൊണ്ട് നമുക്ക് ലൈം ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞ് നമ്മുടെ ചിക്കനിലോട്ട് കൊടുക്കണം. ചിലർ തൈരും ആഡ് ചെയ്യും. ഞാനിപ്പോൾ തൈര് ചേർക്കുന്നില്ല. ഈ ലൈം ജ്യൂസ് വെച്ചിട്ട് നമ്മൾ നല്ലതുപോലെ ഈ മസാല ഈ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. ആദ്യം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ചിക്കനിൽ നല്ലപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെക്കുക. അപ്പോൾ ഒരു നാരങ്ങയുടെ ലൈം ജ്യൂസ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ലൈം ജ്യൂസ് ഒഴിച്ചാൽ വേറൊരു ബെനിഫിറ്റ് കൂടെ ഉണ്ട്. നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നല്ല കട്ടി ഉണ്ടാവും. അപ്പം ഞാൻ ഇവിടെ ഉണ്ട് 2 കുരുവുണ്ട്, അതാണ് ഞാൻ എടുത്ത് കളയുന്നത്. ഇനി നമുക്ക് കൈ കൊണ്ട് നമ്മുടെ മസാല ചിക്കനിൽ നല്ലതുപോലെ നമുക്ക് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇതൊരു 1 മണിക്കൂർ വെക്കണം. കുറഞ്ഞത് ഒരു അരമണിക്കൂറിലും വെക്കണം. ഇങ്ങനെ മസാല തേച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ മസാല പിടിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനിൽ ഞാൻ മസാലയൊക്കെ നല്ലപോലെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ബാക്കി പരിപാടികൾ ടപ്പേന്ന് നോക്കണം. അപ്പോൾ ഞാനിതാ നമ്മുടെ ചിക്കൻ ഇപ്പോൾ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ കൈയൊന്നും പൊള്ളാണ്ട് നമ്മളിങ്ങനെ മെല്ലനെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം. ഒരിക്കലും തീ കൂട്ടാൻ പാടില്ല. വേഗം ചിക്കൻ്റെ പുറം കരിഞ്ഞ് പോയിട്ട് ഉള്ളു വേകാണ്ട് വരും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഓരോ ചിക്കൻ പീസ് ഇങ്ങനെ ഈ തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ഒരു ടൈമിൽ നമുക്ക് ഉള്ളിയൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഫ്രൈ ആയ ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് പാത്രത്തിലോട്ട് മാറ്റണം. ഇനി ഈ എണ്ണ ഉപയോഗിച്ച് തന്നെ നമുക്ക് മസാല വരട്ടാം. അപ്പം നമ്മുടെ ചിക്കൻ ഇതാ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പം നമ്മൾ ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. അതേ പാനിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള
അപ്പോൾ 2 മീഡിയം സൈസ് സബോള വളരെ തിന്നായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല പോലെ ഫ്രൈ ആയിട്ട് വരണം. ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്തിട്ട് ആ ബാക്കിയുള്ള എണ്ണയിൽ ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ഒന്നുകൂടെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇതാ നമ്മുടെ സബോള കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അധികം ഉപ്പ് ചേർക്കൽ, ചിക്കനിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് മിക്സിയിൽ ചതച്ചെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കണം. പച്ചമുളകിൻ്റെ ഒക്കെ അളവ് നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക്, ഒരു 10-20 ചെറിയ ഉള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഈ ഒരു കണക്കാണ് എടുത്തിട്ടുള്ളത്. എരിവ് കുറയ്ക്കേണ്ടവർക്ക് പച്ചമുളകിൻ്റെ ഒക്കെ എരിവ് കുറയ്ക്കാം, കൂട്ടേണ്ടവർക്ക് കൂട്ടാം. അപ്പം നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ നല്ല പോലെ പച്ചമണമൊക്കെ മാറി വരണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്ന ഒരു 4-5 ആൾക്ക് കഴിക്കേണ്ട ബിരിയാണിയുടെ ഒരു അളവിലാണ്. ബിരിയാണിയൊക്കെ ആകുമ്പം ചില ആൾക്കാർ കുറച്ചധികം കഴിക്കും. അപ്പോൾ ഈ ചിക്കൻ്റെ അളവിൽ, റൈസിൻ്റെ അളവിലൊക്കെ ഒരു മാറ്റം വരും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം എത്ര ആൾക്കുള്ളതാണെന്ന് വെച്ചാൽ ആ ഒരളവിൽ തയ്യാറാക്കണം. നല്ല ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ. ഒരു സൈഡിൽ പുഴേൻ്റെ കരക്കിരുന്ന് ബിരിയാണി അന്തസ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ ആ പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്കാകുമ്പം അധികം എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷവും ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മുടെ ഈ പൊടികളൊക്കെ ചേർക്കാനായിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഗരം മസാലയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ മസാലയൊക്കെ അധികം വേണമെങ്കിൽ ഉള്ളിയുടെ അളവൊക്കെ നമുക്ക് കൂട്ടാവുന്നതാണ്. നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അധികം ഈ മസാല ഇഷ്ടമല്ല. അപ്പം ഈ ഒരു കണക്കാണ് ഞാൻ വീട്ടിൽ ചെയ്യാറ്. പിന്നെ നമ്മൾ 2 മീഡിയം സൈസ് ടൊമാറ്റോയും ചേർത്ത് കൊടുത്ത് നമ്മുടെ മസാല നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഏകദേശം നല്ല പോലെ തക്കാളിയൊക്കെ വഴണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചിക്കൻ പീസും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ മസാലയാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ചിക്കനിൽ നല്ല പോലെ ഈ മസാല പിടിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ മസാല. ഇനി നമുക്കിതിൻ്റെ ചോറ് റെഡിയാക്കണം. അപ്പോൾ നമുക്കിനി വേഗം ചോറിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ റൈസ് തയ്യാറാക്കാനുള്ള പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2 പട്ട, 2 ഏലക്കായ്, പിന്നെ നമ്മുടെ ഗ്രാമ്പു ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 3 ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത്. ഈ നെയ്യിൽ നമുക്ക് ഈ ബിരിയാണി അരി ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വറുക്കണം. അപ്പോൾ നമ്മുടെ അരി നമുക്കിങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ഈ ഒരു റൈസ് ആണ് നല്ലത്. വളരെ ചെറിയ ഒരു റൈസാണ്, കണ്ടോ. ഇതിന് പല പേരിൽ പല ടൈപ്പ് റൈസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അരി നല്ലതുപോലെ വറന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി 3 ഗ്ലാസ് അരി, ഞാനിതാ ഈ ഗ്ലാസ്സിലാണ് 3 ഗ്ലാസ് അരി എടുത്തത്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ തന്നെ ഇതേ അളവിൽ 6 ഗ്ലാസ് വെള്ളം, ഇത് തിളപ്പിച്ച ചൂടുവെള്ളമാണ്, നല്ല തിളച്ച വെള്ളം. ഈ തിളച്ച വെള്ളം ഈ അരിയിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് അരമുറി നാരങ്ങ, ഈ അരമുറി നാരങ്ങയുടെ നീരിങ്ങനെ പിഴിഞ്ഞ് കൊടുക്കണം. ഈ നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചോറ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. അപ്പം നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കുക. എന്നിട്ട് നമ്മുടെ ബിരിയാണി റൈസ് നമുക്ക് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ മതിയായിരിക്കും ഇത് വേവാനായിട്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി റൈസ് വേവാൻ വെച്ചിട്ട് ഒരു 20 മിനിറ്റ്സ് ആയതേ ഉള്ളൂ. നമ്മുടെ റൈസ് കണ്ടോ നല്ല പോലെ വെന്ത് ഒന്നൊന്നിനോട് ഒട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ നല്ല മണമാണിത് തുറക്കുമ്പോൾ തന്നെ നെയ്യുടെയൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടച്ചു വെക്കാം. എന്നിട്ട് അപ്പോൾ നമ്മുടെ റൈസും റെഡിയായി, ബിരിയാണി മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാനായിട്ട് കുറച്ച് ഉള്ളി നെയ്യിൽ അപ്പം നമ്മുടെ ബിരിയാണിയുടെ എല്ലായി, ചിക്കനായി, റൈസായി, ബാക്കി ഇത് കഴിഞ്ഞ് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് നമ്മുടെ ചോറ് വേറൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ലെയർ ഇങ്ങനെ ചോറിടണം. ഇതുപോലെ ചോറിട്ടു. സിമ്മിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ വറുത്ത നമ്മുടെ കാഷ്യൂവും ഉള്ളിയും പിന്നെ ഉണക്കമുന്തിരി അതുകൂടെ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ വിതറിയിടുക. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ ചിക്കൻ്റെ മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെയാണ് ബിരിയാണി സെറ്റ് ചെയ്യൽ. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കുക. ചോറിട്ടിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലോട്ട് വീണ്ടും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, കാഷ്യൂ, അണ്ടിപ്പരിപ്പ് നിരത്തിയിടുക. പിന്നെ ബാക്കിയുള്ള ചിക്കൻ്റെ മസാലയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള നമ്മുടെ റൈസ് കൂടി ഇതിലോട്ട് ഫുള്ളായിട്ട് തട്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ചൊരു ഗരം മസാല ഇങ്ങനെ തൂക്കി കൊടുക്കാം. ഓപ്ഷനിലാണ്, ഞാനിങ്ങനെ ചെയ്യലുണ്ട്.
പിന്നെ വേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ്. അത് നമുക്ക് കുറച്ച് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതും കുറച്ച് നമുക്കിങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് സെറ്റ് ചെയ്തത്. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് അടച്ചു വെക്കണം. ഒരു 10-20 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് മതി. അപ്പോൾ ആ ഒരു ആവി, അടിയിൽ നിന്ന് ആ ആവിയൊക്കെ ഒന്ന് വന്ന് ഇത് ഫുള്ളൊന്ന് ഒരു ചെറിയൊരു ദം പോലെ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ എസെൻസ് കാര്യങ്ങളൊക്കെ ചേർക്കാം, പൈനാപ്പിൾ എസെൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ബിരിയാണി തയ്യാറാക്കിയിട്ടുള്ളത്. ശരിക്കും പല വിധത്തിൽ ബിരിയാണി തയ്യാറാക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിലാണ് നമ്മളിന്ന് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ബിരിയാണി നല്ല അടിപൊളി മണം വരുന്നുണ്ട് ഈ മസാലേൻ്റെയൊക്കെ. അപ്പോൾ നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അടിപൊളിയാണ് നമ്മുടെ ബിരിയാണി. കണ്ടോ നമ്മുടെ ബിരിയാണി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഒരു അടിപൊളി ലൊക്കേഷനിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ ബൈ ബൈ.